നമുക്ക് ചിക്കൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി പുതിയൊരു വിഭവം ഉണ്ടാക്കാം കേട്ടോ. അത് നമുക്ക് എന്താ നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഏത് പലഹാരത്തിനാണെങ്കിലും അത് കൂട്ടിയിട്ട് കഴിക്കാം. നല്ല രസമാണ് ഇത് കഴിക്കാൻ. അതിന് നമുക്ക് കുറച്ച് ചിക്കൻ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും കൂടിയിട്ട് കുറച്ച് നേരം 10 മിനിറ്റ് വരെ തിരുമ്പി വെക്കണം. എന്നാലേ മസാലകളൊക്കെ അതിലേക്ക് പിടിക്കുകയുള്ളൂ. പിന്നെ നമുക്കതൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം എണ്ണ ചൂടായാൽ നമുക്ക് അതിലേക്ക് കുറച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലോണം മൊരിയണ്ട, നല്ലൊരു വെന്താൽ മതി. അതിനനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അത് നമുക്ക് ഉള്ളി വാട്ടണ്ട, തക്കാളി വാട്ടണ്ട, ഒന്നും വേണ്ട. പെട്ടെന്ന് ഇത് കറിയാവും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. ഒരു പ്രാവശ്യം നമുക്കിത് ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് എന്നും ഇത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണിത്. എത്രയും വേഗം ഉണ്ടാക്കാം. സമയമില്ലാത്തവർക്കൊക്കെ ഇത് ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ നമുക്കതൊക്കെ കുറേശ്ശായിട്ട് മൊരിയാതെ പൊരിച്ചെടുക്കണം. നല്ലോണം മൊരിയണ്ട. മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സോസൊക്കെ ഒഴിക്കുമ്പോൾ നല്ലോണം ഒരു ഡ്രൈ ആയിട്ടുണ്ടാവും. നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് തക്കാളി ഇടണില്ല, സബോള മാത്രം കുറച്ച് ഇടണുള്ളൂ. അതൊന്നും വാടണില്ല. പിന്നെ ഇഞ്ചും പച്ചമുളകും ഇതൊന്നും നമ്മളിതിൽ ഇടണില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ ചിക്കനുകളും ഇതേപോലെ പൊരിച്ചെടുക്കാം. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ കറി എത്തത്. എത്രയും നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ആക്കിയെടുത്താൽ മതി. നല്ലോണം മൊരിയണ്ട. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ചെയ്താലാണ് ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയുള്ളൂ. അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും ഇത് കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ നമുക്കതിൽ ഒരു സബോള വേണം. ഒരു സബോള നമുക്ക് 2 കഷ്ണമാക്കി നുറുക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ വിടർത്തിയെടുക്കണം. അതിൻ്റെ അല്ലികളൊക്കെ ഇങ്ങനെ വിടർത്തി എടുക്കണം. പിന്നെ ഒരു ക്യാപ്സിക്കം വേണം. അതിങ്ങനെ വലിയ കഷ്ണമായിട്ട് അരിയുക. അപ്പോൾ നമുക്കത് ആ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ നമുക്കത് ഇട്ട് കൊടുക്കാം. ഈ സബോള നമുക്ക് ഇതേപോലെ നുറുക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിങ്ങനെ എല്ലാ അല്ലികളും വിടർത്തിയെടുക്കണം. ഈ സബോള നമുക്ക് വേവൊന്നും വേണ്ട. 1 സെക്കൻഡ് നേരം കൊണ്ട് ഇളക്കിയിട്ട് നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം വേവണ്ട. നമുക്കിതിങ്ങനെ പച്ചക്ക് കടിക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളകിൻ്റെ പൊടി, കുറച്ച് പാകത്തിന് ഉപ്പും അതിട്ടിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സോസൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതിങ്ങനെ പച്ചക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ മല്ലിപ്പൊടിയും ഉള്ളിയും ഇഞ്ചും പച്ചമുളകും ഒന്നും ഇടണില്ല ഇതിൽ. എന്നാലും ഈ കറി നല്ല ടേസ്റ്റാണ്. അടിപൊളി കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 1.5 ടീസ്പൂൺ മുളകും പൊടി, ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളകും പൊടി, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അത് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒന്ന് ചൂടാക്കിയാൽ മതി. അതിൻ്റെ ശേഷം നമുക്കത് പൊരിച്ച് വെച്ച കോഴി നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം. അത് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കണം. തക്കാളി സോസ്, കുറച്ച് വേപ്പിൻ്റെ ഇല ഇടണം കേട്ടോ, മറക്കണ്ട. അപ്പോൾ സോസ് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കോഴി എത്ര ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സോസിൻ്റെ എരിവും മധുരവും പുളിയും ഒക്കെ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. നമുക്ക് ചപ്പാത്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു അടിപൊളി ഒരു കറിയാണിത്. എത്രയും പെട്ടെന്ന് വേഗം ഉണ്ടാക്കിയെടുക്കുക. പൊരിച്ചിട്ട് നമുക്ക് അധികം മൊരിയൊന്നും വേണ്ട. ഉള്ളിയും തക്കാളിയും ഒന്നും മാട്ടിയെടുക്കും വേണ്ട. പെട്ടെന്ന് നമുക്ക് ഈ കറിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കണം. എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അത്രയും നല്ല രസമുള്ള കറിയാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളിനി ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.